വിദ്യാർത്ഥികളെ കെമി മാസ്റ്ററിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ ലാസ്റ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ഇലക്ട്രോ കെമിസ്ട്രിയിലെ നമ്മൾ മോളാർ കണ്ടക്ടൻസ് ആൻഡ് ഈക്വലൻ്റ് കണ്ടക്ടൻസ്, മോളാർ കണ്ടക്ടൻസ് എന്താണ്, ഈക്വലൻ്റ് കണ്ടക്ടൻസ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ പഠിച്ചത്. ഇത് നമുക്ക് വേരിയേഷൻ ഓഫ് കണ്ടക്ടിവിറ്റി, അതായത് കണ്ടക്ടിവിറ്റി എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത് വിത്ത് ഡിഫറെൻ്റ് കോൺസെൻട്രേഷൻ, കോൺസെൻട്രേഷൻ മാറുമ്പോൾ നമുക്ക് എങ്ങനെയാണ് കണ്ടക്ടിവിറ്റി വ്യത്യാസപ്പെടുന്നത്, അതേപോലെ തന്നെ കോൺസെൻട്രേഷനിൽ വ്യത്യാസം വരുമ്പോൾ എങ്ങനെയാണ് മോളാർ കണ്ടക്ടൻസ് വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ നമുക്ക് വേരിയേഷൻ ഓഫ് കണ്ടക്ടിവിറ്റി ആൻഡ് മോളാർ കണ്ടക്ടൻസ് ആണ് നമ്മൾ ഇത് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ദാറ്റ് ഈസ് സ്പെസിഫിക് കണ്ടക്ടൻസ് എന്ന് പറഞ്ഞാൽ, ഇറ്റ് ഈസ് ദ കണ്ടക്ടൻസ് ഓഫ് 1 cm³ ഓഫ് ദ സൊല്യൂഷൻ ആണ്. അതായത് 1 cm³ സൊല്യൂഷനിൽ നടക്കുന്ന കണ്ടക്ടൻസിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സ്പെസിഫിക് കണ്ടക്ടൻസ് അതല്ലെങ്കിൽ കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ നമുക്ക് 1 cm³ സൊല്യൂഷൻ, അതായത് നമ്മൾ പഠിച്ചത് പ്രകാരം 1 cm, അതായത് നമുക്കിങ്ങനെ പറയാം ഇത് ഒരു കണ്ടെയ്നറാണെന്ന് വിചാരിക്കുക, ഇതിൻ്റെ ലെങ്ത്ത് 1 cm ആണ്, അതേപോലെ ഇതിൻ്റെ ഹൈറ്റ് 1 cm ആണ്, അതേപോലെ ഇതിൻ്റെ ബ്രെഡ്ത്ത് 1 cm ആണ്, ഇതൊരു ക്യൂബാണ് വിചാരിക്കുക. അപ്പോൾ ഇതിലുള്ള വോളിയം എന്ന് പറയുന്നത് നമുക്കറിയാം 1 cm ലെങ്ത്തും 1 cm ബ്രെഡ്ത്തും 1 cm ഹൈറ്റുമുള്ള ഒരു കണ്ടെയ്നറിലെ വോളിയം എന്തായിരിക്കും, 1 cm³ ആയിരിക്കും. 1 cm³ ഇലുള്ള സൊല്യൂഷൻ്റെ കണ്ടക്ടൻസിനെ നമ്മൾ എന്ത് പറയുന്നു, കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നു, അല്ലെങ്കിൽ സ്പെസിഫിക് കണ്ടക്ടൻസ് എന്ന് പറയുന്നു. ഇതാണ് നമുക്കറിയാവുന്ന ഡാറ്റയാണ്. ഇനി നമുക്ക് ഇപ്പോൾ ഒരു ഇതൊരു ലാർജ് കണ്ടെയ്നറാണെന്ന് വിചാരിക്കാം, ഇറ്റ് ഈസ് എ ലാർജ് കണ്ടെയ്നർ. അപ്പോൾ ഈ 1 cm³ ഉള്ള സ്പേസാണിത്. ഇവിടെ നടക്കുന്ന ഈ സൊല്യൂഷൻ 1 cm³ വോളിയത്തിൻ്റെ സൊല്യൂഷൻ്റെ നമുക്ക് കണ്ടക്ടൻസിനെ നമ്മൾ സ്പെസിഫിക് കണ്ടക്ടൻസ് എന്നാണ് വിളിക്കുക, അതല്ലെങ്കിൽ എന്ത് പറയും, കണ്ടക്ടിവിറ്റി എന്നാണ് വിളിക്കുക. ഇനി നമ്മൾ ഇതിലേക്ക് ഡൈല്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുക, അതായത് വാട്ടർ നമ്മൾ അഡിഷൻ നടത്തുന്നു. അപ്പോൾ എന്താ സംഭവിക്കുക, അതായത് ഓൺ ഡൈല്യൂഷൻ, ഡൈല്യൂഷൻ എന്ന് പറഞ്ഞാൽ വാട്ടർ അഡിഷൻ നടത്തുന്നു. അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു കോൺസെൻട്രേഷൻ ഉണ്ടാകും, ആ കോൺസെൻട്രേഷന് അല്ലാതെ നമ്മൾ വീണ്ടും വാട്ടർ ആഡ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഡൈല്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇവിടെ ഈ കണ്ടെയ്നറാണ്, ഇതൊരു പാർട്ടാണ് എടുത്ത് ഞാൻ കാണിച്ചിരിക്കുന്നത്, ഇതിൻ്റെ വോളിയം 1 cm³ ആണ്. ഇവിടെ നമുക്ക് വാട്ടർ അഡിഷൻ നടത്തുമ്പം, ദാറ്റ് ഈസ് ഡൈല്യൂഷൻ, ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ നമുക്കറിയാം ഈ ഒരു പാർട്ടിലുള്ള സൊല്യൂഷനിൽ നമുക്കറിയാം എന്താണ് നമ്പർ ഓഫ് അയോൺസ് ഉണ്ടാകും, അതായത് ഇലക്ട്രോലൈറ്റാണ്. ഇവിടെ ഈ ഇലക്ട്രോലൈറ്റിലെ, അതായത് ഈ പാർട്ടിലുള്ള നമ്പർ ഓഫ് അയോൺസിൻ്റെ എണ്ണം കുറയുന്നു. അതായത് എണ്ണം കുറയുന്ന എന്തുകൊണ്ടാണ്, നമ്മൾ അഡീഷൻ നടത്തുന്നു, വാട്ടർ അഡീഷൻ നടത്തുന്നു, ഡൈല്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് പറയാം ഈ പാർട്ടിൽ, അതായത് 1 cm³ ഒക്യുപ്പൈ ചെയ്യുന്ന നമ്പർ ഓഫ് അയോൺസ്, അതായത് ഇലക്ട്രോലൈറ്റിൽ നമുക്കറിയാം അയോൺസ് ഉണ്ട്, ഇവിടെ ഈ നമ്പർ ഓഫ് അയോൺസിൻ്റെ എണ്ണം കുറയുന്നു. എന്തുകൊണ്ടാണ് കുറയുന്നത്, ബിക്കോസ് ഓഫ് ഡൈല്യൂഷൻ, ഡൈല്യൂട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്താണ് സംഭവിക്കുക, കണ്ടക്ടിവിറ്റി അതല്ലെങ്കിൽ സ്പെസിഫിക് കണ്ടക്ടൻസിന് എന്ത് സംഭവിക്കും, ഓൺ ഡൈല്യൂഷൻ, ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും, ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് പറയാൻ കഴിയും ഇവിടെ നമ്പർ ഓഫ് അയോൺസ് കുറയുന്നത് കൊണ്ട്, 1 cm³ മാത്രമാണ് നമ്മൾ പറയുന്നത്, അതിനാണ് കണ്ടക്ടിവിറ്റി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടക്ടിവിറ്റി ഡിക്രീസസ് ഓൺ ഡൈല്യൂഷൻ. അപ്പോൾ കണ്ടക്ടിവിറ്റി കുറയുന്നു ഓൺ ഡൈല്യൂഷൻ, ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ കണ്ടക്ടിവിറ്റി ഡിക്രീസസ്, ഓർ വി സേ ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ, കോൺസെൻട്രേഷൻ കുറയുകയാണ് ചെയ്യുന്നത്. കോൺസെൻട്രേഷൻ ഡൈല്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നതാണ് കോൺസെൻട്രേഷൻ കുറയുക എന്നാണ്. അപ്പോൾ നമുക്ക് പറയാം ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ ദ കണ്ടക്ടിവിറ്റി ഓൾസോ ഡിക്രീസസ്. കണ്ടക്ടിവിറ്റി മീൻസ് ഇവിടെ ഉദ്ദേശിക്കുന്നതാണ് സ്പെസിഫിക് കണ്ടക്ടൻസ് ഡിക്രീസസ്.
എന്തുകൊണ്ടാണ് ഒരു സെൻറ്റിമീറ്റർ ക്യൂബിലുള്ള നമ്പർ ഓഫ് അയോൺസ് ഡിക്രീസസ്? ഈ പോയിന്റ് നമ്മൾ ഓർമ്മിക്കാം. എന്താണ് കണ്ടക്ടൻസ് ഓഫ് ദ 1 centimeter cube of the solution decreases on dilution because of the number of ions decreases. That is, conductivity decreases. Increase in conductivity decreases on dilution or decrease in concentration. ഇതാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. ഇനി നമ്മൾ molar conductance. അപ്പോൾ molar conductance ഇനി എന്ത് സംഭവിക്കുന്നു? ഓൺ ഡൈല്യൂഷൻ, ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ മോളാർ കണ്ടക്ടൻസിന് എന്ത് സംഭവിക്കുന്നു? അതായത് ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ ആണ് ഡൈല്യൂഷൻ എന്ന് പറയുന്നത്. സോ മോളാർ കണ്ടക്ടൻസ് നമ്മൾ ഒന്നുകൂടെ ഓർത്തു നോക്കണം. അതായത് 1 centimeter ഡിസ്റ്റൻസിൽ രണ്ട് ഇലക്ട്രോഡുകൾക്കിടയിൽ ഉള്ള ഒരു 1 mole of electrolyte സൊല്യൂഷൻ്റെ കണ്ടക്ടൻസിനെയാണ് 1 മോളാർ കണ്ടക്ടൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മോളാർ കണ്ടക്ടൻസിന് എന്ത് സംഭവിക്കുകയാണ്? ഒരു മോൾ ഇലക്ട്രോലൈറ്റിൻ്റെ കണ്ടക്ടൻസിന് നമ്മൾ മോളാർ കണ്ടക്ടൻസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കണ്ടക്ടൻസിന്, മോളാർ കണ്ടക്ടൻസിന് എന്ത് സംഭവിക്കും? ഓൺ ഡൈല്യൂഷൻ, ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഡൈല്യൂട്ട് ചെയ്യാൻ എന്താണ്? ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ, കോൺസെൻട്രേഷൻ കുറയുക എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്ക് പറയാൻ കഴിയും ഓൺ ഡൈല്യൂഷൻ ദ മോളാർ കണ്ടക്ടൻസ് ഇൻക്രീസസ്. എന്താണ് ഓൺ ഡൈല്യൂഷൻ ദ മോളാർ കണ്ടക്ടൻസ് ഇൻക്രീസസ് ഓർ വി ക്യാൻ സേ ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ വി ക്യാൻ സേ ദാറ്റ് ദ മോളാർ കണ്ടക്ടൻസ് ഇൻക്രീസ്. നമുക്ക് മോളാർ കണ്ടക്ടൻസ് എന്താണ് ചെയ്യുന്നത്? ഇൻക്രീസസ് ഓൺ ഡൈല്യൂഷൻ. അതേപോലെ തന്നെ മോളാർ കണ്ടക്ടൻസ് നമുക്ക് പറയാം ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ, അതായത് ഡൈല്യൂഷൻ എന്ന് പറയാം ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ ആണ്. അങ്ങനെയാണെങ്കിൽ ഇൻക്രീസസ് ആ എന്ന് പറയാൻ കഴിയും. നമുക്കിവിടെ എന്തുകൊണ്ടാണ് മോളാർ കണ്ടക്ടൻസ് ഇൻക്രീസ് ചെയ്യുന്നത്? നമുക്ക് വേരിയേഷൻ എന്ന് പറയുന്നത്, മോളാർ കണ്ടക്ടൻസിൻ്റെ വേരിയേഷൻ എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ് ഫോർ ഡിഫറെൻ്റ് ടൈപ്പ് ഓഫ് ഇലക്ട്രോലൈറ്റ്. അതായത് സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് ആണ് ഉള്ളതെങ്കിൽ വേരിയേഷൻ എന്ന് പറയുന്നത് വീക്ക് ഇലക്ട്രോലൈറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വേരിയേഷൻസ് ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്? നമ്മൾ ഓൾറെഡി പഠിച്ചതാണ് സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്. ഫോർ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാൽ കെ സി എൽ ഒരു സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് ആണ്, എൻ എ സി എൽ ഒരു സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് ആണ്, എച്ച് സി എൽ ഒരു സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് ആണ്. അപ്പോൾ സ്ട്രോങ് ഇലക്ട്രോലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡറേറ്റ് കോൺസെൻട്രേഷനിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഡിസോസിയേറ്റ് ചെയ്യുന്ന ഇലക്ട്രോലൈറ്റ് ആണ്. എന്താണ് വിച്ച് അണ്ടർഗോ കംപ്ലീറ്റ് ഡിസോസിയേഷൻ, അതല്ലെങ്കിൽ വിച്ച് ദ ഇലക്ട്രോലൈറ്റ് വിച്ച് അണ്ടർഗോ കംപ്ലീറ്റ് അയോണൈസേഷൻ ഇൻ സൊല്യൂഷൻ. അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ പറയുക എന്താണ് സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്. എക്സാമ്പിൾ എന്താണ് എൻ എ സി എൽ, കെ സി എൽ, എച്ച് സി എൽ, എക്സെട്ര. ഇനി വീക്ക് ഇലക്ട്രോലൈറ്റ്, വീക്ക് ഇലക്ട്രോലൈറ്റിൻ്റെ എക്സാമ്പിൾ നോക്കിക്കഴിഞ്ഞാൽ അസറ്റിക് ആസിഡ് ഒരു വീക്ക് ഇലക്ട്രോലൈറ്റ് ആണ്. ഈ ഇലക്ട്രോലൈറ്റിൻ്റെ പ്രത്യേകത വിച്ച് അണ്ടർഗോ ഓൺലി പാർഷ്വൽ അയോണൈസേഷൻ ഇൻ സൊല്യൂഷൻ. സൊല്യൂഷനിൽ പാർഷ്വൽ അയോണൈസേഷന് വിധേയമാകുന്നു, അതല്ലെങ്കിൽ ഡിസോസിയേഷന് വിധേയമാകുന്നു. പാർഷ്വൽ മീൻസ് ഇറ്റ് ഇസ് നോട്ട് കംപ്ലീറ്റ്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് അയോൺസ് ആയിട്ട് മാറുന്നില്ല, കംപ്ലീറ്റ് അല്ല, പാർഷ്വൽ അയോണൈസേഷൻ മാത്രമാണ് നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിതിനെ വീക്ക് ഇലക്ട്രോലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് ഇങ്ങനെ രണ്ട് ടൈപ്പ് ഇലക്ട്രോലൈറ്റ് ഉള്ളത് കൊണ്ട് ഈ രണ്ട് ടൈപ്പിലും എങ്ങനെയാണ് വേരിയേഷൻസ് ഓഫ് മോളാർ കണ്ടക്ടൻസ് സംഭവിക്കുക? ഓൺ ഡൈല്യൂഷൻ, ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ, അതല്ലെങ്കിൽ കോൺസെൻട്രേഷൻ ഡിക്രീസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുക? ഫോർ സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്, സ്ട്രോങ് ഇലക്ട്രോലൈറ്റിലെ മോളാർ കണ്ടക്ടിവിറ്റി ഇൻക്രീസസ് വിത്ത് ഡൈല്യൂഷൻ ഓർ it reaches a maximum limiting value when the concentration approaches to zero. അതായത് ഇവിടെ കോൺസെൻട്രേഷൻ സീറോയിലേക്ക് പോകുമ്പോൾ നമുക്ക് പറയാൻ കഴിയും മോളാർ കണ്ടക്ടിവിറ്റി ഇൻക്രീസസ് എന്ന് പറയാൻ കഴിയും. അതായത് ഇൻഫിനിറ്റ് ഡൈല്യൂഷൻ എന്ന് പറഞ്ഞാൽ കോൺസെൻട്രേഷൻ അപ്രോച്ചസ് ടു സീറോ, മാക്സിമം ആണ്. അങ്ങനെയുള്ള ഒരു കോൺസെൻട്രേഷനിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനിറ്റ് ഡൈല്യൂഷൻ എന്ന് പറയാം. അതിന് നമ്മൾ പറയുക മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനിറ്റ് ഡൈല്യൂഷൻ ഓർ മോളാർ കണ്ടക്ടൻസ് അറ്റ് സീറോ കോൺസെൻട്രേഷൻ എന്ന് പറയാം. ഇത് നമുക്ക് ലഭിക്കുന്നത്, ഇത് നമുക്ക് മനസ്സിലാക്കാൻ സഹായിക്കുന്നത്
യൂസിങ് എൻ ഇക്വേഷൻ ദാറ്റ് ഈസ് എ ഡിബെ ഹക്കിളോൺ സാഗർ ഇക്വേഷൻ. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷൻ നമുക്ക് ആദ്യം എഴുതി നോക്കാം. ദാറ്റ് ഈസ് എ ഡിബെ ഹക്കിളോൺ സാഗർ ഇക്വേഷൻ. ദ ഇക്വേഷൻ ഈസ് ലാംഡ എം, ദാറ്റ് ഈസ് ഈക്വൽ ടു ലാംഡ എം സീറോ മൈനസ് ബി ഇൻറ്റു റൂട്ട് സി. ഇതിനെ നമ്മൾ പറയുക ഇതാണ് ഡിബെ ഹക്കിളോൺ സാഗർ ഇക്വേഷൻ. ഈ ഇക്വേഷൻ, ദിസ് ഈസ് എ സ്ട്രെയിറ്റ് ലൈൻ ഇക്വേഷൻ, ദാറ്റ് ഈസ് ദിസ് ഈസ് ഓഫ് ദ ഫോം വൈ ഈസ് ഈക്വൽ ടു എം എക്സ് പ്ലസ് സി. ഇത് നമ്മൾ പഠിച്ചതാണ്, സ്ട്രെയിറ്റ് ലൈൻ ഇക്വേഷൻ ഇക്വേഷനാണ് വൈ ഈസ് ഈക്വൽ ടു എം എക്സ് പ്ലസ് സി എന്ന് പറയുന്നത്. അതേപോലെ വൈ എന്ന് പറഞ്ഞാൽ ലാംഡ എം, ഇവിടെ എം എക്സ്, എം എക്സ് എം ഈസ് ദ സ്ലോപ്പ് ഓഫ് ദ ഗ്രാഫ് ആണ്. അപ്പോൾ എം എക്സ് പ്ലസ് സി, ഇവിടെ എക്സ് എന്ന് പറയുന്നത് എക്സ് ആക്സിൽ ഉള്ളത് റൂട്ട് സി ആണ്, വൈയിലുള്ളത് ലാംഡ എം ആണ്. എം സ്ലോപ്പ് ഓഫ് ദ ഗ്രാഫ് ദാറ്റ് ഈസ് മൈനസ് ബി, ദെൻ ലാംഡ എം സീറോ ദാറ്റ് ഈസ് സി. അപ്പോൾ ഇവിടെ ലാംഡ എം സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനിറ്റ് ഡൈല്യൂഷൻ ഓർ മോളാർ കണ്ടക്ടൻസ് അറ്റ് സീറോ കോൺസെൻട്രേഷൻ. നമുക്ക് മനസ്സിലായിട്ടുണ്ട് എന്താണ് ഡിബെ ഹക്കിളോൺ സാഗർ ഇക്വേഷൻ. അപ്പോൾ ഇവിടെ നമുക്ക് മോളാർ കണ്ടക്ടൻസ് നമുക്ക് വാരി ചെയ്യുന്നത് ഗ്രാഫിക്കലി റിപ്രസെൻറ്റ് ചെയ്യാൻ കഴിയും. ലാംഡ എം എഗെയിൻസ്റ്റ് ലാംഡ എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ് ഈസ് മോളാർ കണ്ടക്ടൻസ് അറ്റ് എനി കോൺസെൻട്രേഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. ലാംഡ എം സീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനിറ്റ് ഡൈല്യൂഷൻ, അതായത് സീറോ കോൺസെൻട്രേഷൻ ആണ്. സി എന്ന് പറയുന്നത് കോൺസെൻട്രേഷൻ ഓഫ് ദ സൊല്യൂഷൻ ആണ്. ഇവിടെ മൈനസ് ബി എന്ന് പറയുന്നത് സ്ലോപ്പ് ഓഫ് ദ ഗ്രാഫാണ്, അതായത് നമ്മൾ ഗ്രാഫ് വരക്കുമ്പോൾ ഇവിടെ നമുക്ക് ഗ്രാഫിക്കലി എങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുക വേരിയേഷൻ ഓഫ് ദ മോളാർ കണ്ടക്ടൻസ് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ഇവിടെ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ നോക്കിക്കഴിഞ്ഞാൽ, അതായത് വൈ ആക്സിസും അതേപോലെ തന്നെ എക്സ് ആക്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ വൈ ആക്സിൽ ലാംഡ എം ആണ്, അതായത് മോളാർ കണ്ടക്ടൻസ് റെപ്രസെൻറ്റ് ചെയ്യുന്നു. എക്സ് ആക്സിസിൽ, ദിസ് ഈസ് വൈ ആക്സിസിലാണ്, ഇനി എക്സ് ആക്സിസിൽ നമുക്ക് പറയാം കോൺസെൻട്രേഷൻ എക്സ്പ്രസ് ചെയ്യുന്നു, ദാറ്റ് ഈസ് റൂട്ട് സി ആണ് കോൺസെൻട്രേഷൻ. നമുക്ക് സി കോൺസെൻട്രേഷൻ റൂട്ട് സി നമ്മൾ എക്സ് ആക്സിസ് റെപ്രസെൻറ്റ് ചെയ്യുന്നു. ഇനി നമ്മൾ ഗ്രാഫ് വരച്ചു കഴിഞ്ഞാൽ കോൺസെൻട്രേഷൻ നമ്മൾ സ്ട്രോങ് ഇലക്ട്രോലൈറ്റിൻ്റെ കേസിലാണ് പറയുന്നത്. ഫസ്റ്റ് നമുക്ക് സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്, ഞാൻ പറഞ്ഞു സ്ട്രോങ് ഇലക്ട്രോലൈറ്റിൻ്റെ കേസിലും അതേപോലെ വീക്ക് ഇലക്ട്രോണിൻ്റെ കേസിലും ഡിഫറെൻ്റ് ആണ് വേരിയേഷൻ ഓഫ് ദ മോളാർ കണ്ടക്ടൻസ്. അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഗ്രാഫിക്കൽ എച്ച് സി എൽ എടുത്തു, അതല്ലെങ്കിൽ കെ സി എൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക സ്ട്രെയിറ്റ് ലൈൻ ആണ്, അതായത് കെ സി എൽ സൊല്യൂഷൻ്റെ മോളാർ കണ്ടക്ടൻസ് നമ്മൾ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻ നോക്കുമ്പോൾ നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ കിട്ടുന്നു. നമുക്കറിയാം വൈ സിക്കൽ ടു എം എക്സ് പ്ലസ് സി എന്ന് പറയുന്ന ഇക്വേഷൻ ഒബേ ചെയ്തത് കൊണ്ട് സ്ട്രെയിറ്റ് ലൈൻ കിട്ടുന്നു. അപ്പോൾ നമുക്കിവിടെ സപ്പോസ് ദ കോൺസെൻട്രേഷൻ നമുക്കറിയാം ഓൾറെഡി എന്താണ് ഒരു ഡെഫിനറ്റ് കോൺസെൻട്രേഷനിലാണ് നമ്മുടെ സൊല്യൂഷൻ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ഈ പോയിന്റിലാണുള്ളതെങ്കിൽ ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കോൺസെൻട്രേഷൻ കുറഞ്ഞു വരുന്നു. സോ നമുക്ക് പറയാം കോൺസെൻട്രേഷൻ കുറയുമ്പോൾ മോളാർ കണ്ടക്ടൻസ് എന്താണ് കൂടി വരുന്നു. അപ്പോൾ നമുക്കിവിടെ നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ റെപ്രസെൻറ്റേഷൻ കാണിക്കാം. ദിസ് ഈസ് ഫോർ ദ സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്, സ്ട്രെയിറ്റ് ലൈൻ ആണ്. അപ്പോൾ ഇവിടെ എന്താണ് സംഭവിക്കുക? ഇതിൻ്റെ അർത്ഥം കോൺസെൻട്രേഷൻ ആണ്, ഈ പോയിന്റിലുള്ള കോൺസെൻട്രേഷൻ നമുക്ക് നോക്കിയാൽ മോളാർ കണ്ടക്ടൻസ് കണ്ടുപിടിക്കാം. ഇവിടെ എന്ത് സംഭവിക്കുന്നു? നമ്മൾ ഡൈല്യൂട്ട് ചെയ്യുന്നു. ഡൈല്യൂട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ് ഇൻക്രീസ് ഡിക്രീസ് ഓഫ് കോൺസെൻട്രേഷൻ ആണ്, കോൺസെൻട്രേഷൻ ഡിക്രീസ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡിക്രീസ് ഓഫ് കോൺസെൻട്രേഷൻ ആണെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിയും ദർ ഈസ് എ ഇൻക്രീസ് ഇൻ മോളാർ കണ്ടക്ടൻസ്, മോളാർ കണ്ടക്ടൻസ് കൂടി വരുന്നു. അപ്പോൾ നമുക്ക് ഇത് മാക്സിമം സപ്പോസ് നമ്മൾ ഡൈല്യൂട്ട് ചെയ്തു, മാക്സിമം ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം വാല്യൂ കിട്ടുന്നു, അതായത് ദിസ് ഈസ് എ ലിമിറ്റിംഗ് വാല്യൂ. അപ്പോൾ ഈ മാക്സിമം ഡൈല്യൂഷൻ നടത്തി നമുക്ക് ലിമിറ്റിംഗ് വാല്യൂ കിട്ടി. അപ്പോൾ ഇവിടെ ഇത്രയും ആകുമ്പോൾ ഇത് ലിമിറ്റിംഗ് വാല്യൂ കിട്ടി എന്ന് കരുതുക. ദീസ് ഈസ് എ സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്, ഫോർ എക്സാമ്പിൾ കെ സി എൽ ആണ്, ഇത് കെ സി എല്ലിൻ്റെ ഗ്രാഫാണ് എങ്കിൽ നമ്മളിവിടെ ഈ പോയിന്റ് എന്ന് പറയുന്നത് ഡെഫിനിറ്റ് കോൺസെൻട്രേഷൻ ആണ് നമുക്കറിയാം. അപ്പോൾ ഇതിൻ്റെ നമുക്ക്
ഇനിയും നമുക്ക് ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ, ദാറ്റ് ഈസ് അപ്രോച്ചസ് ടു സീറോ കോൺസെൻട്രേഷൻ. സീറോ കോൺസെൻട്രേഷൻ ആവുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻഫിനിറ്റ് ഡൈല്യൂഷനാണ്, ഡൈല്യൂഷൻ മാക്സിമം ഡൈല്യൂഷനാണ്, ഇൻഫിനിറ്റ് ഡൈല്യൂഷനാണ് അപ്പോഴുണ്ടാകുന്ന മോളാർ കണ്ടക്ടൻസ്. അത് നമുക്ക് എക്സ്പെരിമെൻ്റലി അല്ല, നമുക്ക് ഗ്രാഫിക്കലി നമുക്ക് കണ്ടുപിടിക്കാം. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ബൈ എക്സ്ട്രാ പ്ലോട്ടിങ് ദ ഗ്രാഫ്. അതായത് ഈ ഗ്രാഫിന് നമുക്ക് സീറോയിലേക്ക്, അതായത് സീറോ കോൺസെൻട്രേഷനിലേക്ക് നീട്ടി വരക്കുമ്പോൾ നമുക്കറിയാം. ഇവിടെ നമുക്ക് ഡോട്ടഡ് ലൈൻസ് ഇട്ട് കാണിക്കാം. ഈ ഡോട്ടഡ് ലൈൻസ് ഇട്ട് കാണിച്ചിരിക്കുന്നത് എന്താണ്? നമ്മൾ ഈ ഗ്രാഫിനെ എക്സ്ട്രാ പ്ലോട്ട് ചെയ്തിട്ട്, എന്തിനാണ് എക്സ്ട്രാ പ്ലോട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ടു ഗെറ്റ് ദ മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനൈറ്റ് ഡൈല്യൂഷൻ, ഇൻഫിനിറ്റ് ഡൈല്യൂഷനിൽ ഉള്ള മോളാർ കണ്ടക്ടൻസ് ലഭിക്കാൻ. അതല്ലെങ്കിൽ നമുക്ക് പറയാൻ കഴിയും സീറോ കോൺസെൻട്രേഷനിലുള്ള മോളാർ കണ്ടക്ടൻസ് ലഭിക്കാൻ. അപ്പോൾ ഇവിടെ നമുക്ക് ഈ പോയിന്റിന് നമുക്ക് എന്താണ് കറസ്പോണ്ടിങ് സീറോ കോൺസെൻട്രേഷൻ ആണ്. ഇത് നമുക്ക് ഗ്രാഫിക്കലി കണ്ടുപിടിച്ചതാണ് ഫോർ ലാംഡ എം സീറോ എന്ന് പറയാം. എന്താണ് പറയുക? ലാംഡ എം സീറോ അല്ലെങ്കിൽ നമുക്ക് ലാംഡ എം ഇൻഫിനിറ്റി എന്ന് പറയാം. എന്താണ് പറയുക? ഇറ്റ് ഈസ് ലാംഡ എം സീറോ, ഓർ വി കെൻ സേ ഇറ്റ് ഈസ് ലാംഡ എം ഇൻഫിനിറ്റി. അതായത് മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനൈറ്റ് ഡൈല്യൂഷൻ ഓർ മോളാർ കണ്ടക്ടൻസ് അറ്റ് സീറോ കോൺസെൻട്രേഷൻ. അപ്പോൾ ഇങ്ങനെ ഗ്രാഫിക്കലി ഒരു സ്ട്രോങ് ഇലക്ട്രോലൈറ്റിൻ്റെ കേസിൽ നമുക്ക് ഇങ്ങനെ മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനിറ്റ് ഡൈല്യൂഷൻ കണ്ടുപിടിക്കാൻ കഴിയും. എന്തുകൊണ്ടാണ് ഒരു പോയിന്റ് ഓർമ്മിക്കേണ്ടത്? ഞാൻ പറഞ്ഞു മോളാർ കണ്ടക്ടൻസ് ഇൻക്രീസ് ചെയ്യുന്നു. എപ്പോഴാണ് ഇൻക്രീസ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇറ്റ് ഈസ് ഓൺ ഡൈല്യൂഷൻ, ഓൺ ഡൈല്യൂഷൻ ദാറ്റ് മീൻസ് ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ. കോൺസെൻട്രേഷൻ കുറയുമ്പോൾ മോളാർ കണ്ടക്ടൻസ് കൂടുന്നു. എന്തുകൊണ്ടാണ് കൂടാനുള്ള കാരണം? നമുക്കറിയാം കെ സി എൽ എടുത്തു കഴിഞ്ഞാൽ കെ സി എൽ സൊല്യൂഷനിൽ ഡിസോൾവ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് കെ പ്ലസും സി എൽ മൈനസുമായി മാറുന്നു. ഇത് കംപ്ലീറ്റ് ഡിസോസിയേഷൻ ആണ് സംഭവിക്കുന്നത്, കംപ്ലീറ്റ് ഡിസോസിയേഷൻ. അപ്പോൾ സൊല്യൂഷനിൽ മോഡറേറ്റ് കോൺസെൻട്രേഷനിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് ഡിസോസിയേറ്റ് ചെയ്യുന്നു കെ സി എൽ എന്ന് പറയുന്ന സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്, അതല്ലെങ്കിൽ എൻ എ സി എൽ എന്ന് പറയുന്ന സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്, അതല്ലെങ്കിൽ എച്ച് സി എൽ എന്ന് പറയുന്ന സ്ട്രോങ് ഇലക്ട്രോലൈറ്റ്. ഇവിടെ എന്തുകൊണ്ടാണ് ഇൻക്രീസ് ചെയ്യുന്നത് കണ്ടക്ടൻസ് ഓൺ ഡൈല്യൂഷൻ എന്ന് പറഞ്ഞാൽ, ഓൾറെഡി എന്താണ് കംപ്ലീറ്റ് അയോണൈസേഷൻ നടന്നു. പിന്നെ ഈ അയോൺസ് തമ്മിലുള്ള ഇൻ്ററാക്ഷൻസ് ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ കുറയുന്നു. അതായത് ഈ അയോൺസ് ഏതാണ്? കെ പ്ലസ് അയോണും സി എൽ മൈനസും ആണെങ്കിൽ ഇത് തമ്മിലുള്ള ഇൻ്ററാക്ഷൻ വീണ്ടും കുറയുന്നു. സോ മൊബിലിറ്റി, സ്പീഡ് ഓഫ് ദ അയോൺ ഇൻക്രീസസ്. അതായത് കെ പ്ലസ് സി എൽ മൈനസിൻ്റെ സ്പീഡ്, മൊബിലിറ്റി ഓഫ് ദ അയോൺ ഇൻക്രീസസ്. മൊബിലിറ്റി കൂടുന്നത് കൊണ്ട് നമുക്കറിയാം ദ കണ്ടക്ടിവിറ്റി ഓൾസോ ഇൻക്രീസസ്. അപ്പോൾ നമുക്ക് സ്ട്രോങ് ഇലക്ട്രോലൈറ്റിൻ്റെ കേസിൽ എന്തുകൊണ്ടാണ് ഇവിടെ മൊബിലിറ്റി, ഐ മീൻ എന്തുകൊണ്ടാണ് കണ്ടക്ടൻസ് കൂടുന്നത്? ഇറ്റ് ഈസ് ബിക്കോസ് ഓഫ് ദ സ്പീഡ് ഓഫ് ദ അയോൺ ഇൻക്രീസസ് എന്ന് പറയാൻ കഴിയും. അപ്പോൾ ഇവിടെ നമുക്ക് മൈനസ് പി എന്ന് പറയുന്നതാണ് സ്ലോപ്പ് ഓഫ് ദ ഗ്രാഫ്. അതായത് മൈനസ് ബി എന്താണ്? സ്ലോപ്പ് ഓഫ് ദ ഗ്രാഫാണ് എം എന്ന് പറയാം. അപ്പോൾ ഇവിടെ ഇതിൻ്റെ വാല്യൂ എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു? നാച്ചർ ഓഫ് ദ ഇലക്ട്രോലൈറ്റ്, നാച്ചർ ഓഫ് ദ ഇലക്ട്രോലൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. നാച്ചർ ഓഫ് ദ ഇലക്ട്രോലൈറ്റ് എന്ന് പറഞ്ഞാൽ കെ സി എൽ. കെ സി എല്ലിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പോസിറ്റീവ് അയോൺസ് പ്ലസ് വൺ ആണ്, അതേപോലെ നെഗറ്റീവ് അയോൺസ് മൈനസ് വൺ ആണ്. സോ വൺ ടു വൺ ഇലക്ട്രോലൈറ്റ് എന്ന് പറയാം. നമ്മൾ കാൽസ്യം ക്ലോറൈഡ്, കാൽസ്യം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ സി എ ടു പ്ലസ് അയോണും അതേപോലെ തന്നെ സി എൽ മൈനസ് വൺ ഉണ്ടാവുക. പിന്നെ നമുക്ക് പറയാം ടു കാറ്റയോൺ, അതായത് കാറ്റയോൺ എന്താണ്? ടു പോസിറ്റീവ് ചാർജും സി എൽ മൈനസ് വൺ നെഗറ്റീവ് ചാർജുള്ള അതാണ്. സോ ഇറ്റ് ഈസ് ടു വൺ ഇലക്ട്രോലൈറ്റ് എന്ന് പറയാം. അപ്പം നമുക്ക് പറയാം വാല്യൂ ഓഫ് ബി എന്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു? നാച്ചർ ഓഫ് ദ ഇലക്ട്രോലൈറ്റിനെ ഡിപ്പെൻഡ് ചെയ്യുന്നു. അതായത് ഇലക്ട്രോലൈറ്റ് മാറുമ്പോൾ എന്ത് മാറും? ദ വാല്യൂ ഓഫ് ദിസ് കോൺസ്റ്റൻ്റ് ഇസ് ഓൾസോ ചേഞ്ച്. ഇതാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. സ്ലോപ്പ് ഓഫ് ദ ഗ്രാഫ് മൈനസ് ബി കൊണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ദാറ്റ് ഡിപ്പെൻഡ്സ് അപ്പോൺ ദ നാച്ചർ ഓഫ് ദ ഇലക്ട്രോലൈറ്റ് എന്ന് പറയാം. ദറ്റ് മീൻസ് ദാറ്റ് ഈസ് ദ ചാർജ് ഓൺ ദ കാറ്റിയോൺ ആൻഡ് ആനിയോൺ എന്ന് പറയാൻ കഴിയും. ഇവിടെ നമ്മൾ പറഞ്ഞത് സ്ട്രോങ് ഇലക്ട്രോലൈറ്റിൻ്റെ കേസിലുള്ള എന്താണ് വേരിയേഷൻ ഓഫ് മോളാർ കണ്ടക്ടൻസ്. പിന്നെ വീക്ക് ഇലക്ട്രോലൈറ്റിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് മോളാർ കണ്ടക്ടൻസ് എങ്ങനെയാണ് വേരി ചെയ്യുന്നത്? അതായത് നമുക്ക് കിട്ടുന്ന ഗ്രാഫ് ഒരിക്കലും മോളാർ കണ്ടക്ടൻസ്
നമുക്ക് കിട്ടുന്ന ഗ്രാഫ് ഇൻ കേസ് ഓഫ് വീക്ക് ഇലക്ട്രോലൈറ്റ് ഇറ്റ് ഈസ് നോട്ട് ലീനിയർ, ലീനിയർ അല്ല. പകരം നമുക്ക് കിട്ടുന്ന ഗ്രാഫ് എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് കാണിക്കാം, ദാറ്റ് ഈസ് ഫോർ എന്താണ് ലാംഡ എം എഗെയിൻസ്റ്റ് റൂട്ട് സി, അതായത് മോളാർ കണ്ടക്ടൻസ് എഗെയിൻസ്റ്റ് ദ കോൺസെൻട്രേഷൻ. നമ്മൾ ഗ്രാഫ് വരച്ച് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ദ ഗ്രാഫ് ഈസ് ലൈക്ക് ദിസ്, ഇറ്റ്സ് നോട്ട് എ സ്ട്രേറ്റ് ലൈൻ. സോ ഇങ്ങനെയുള്ള ഗ്രാഫാണ് ലഭിക്കുക. ഇത് ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, ദിസ് ഈസ് ഫോർ അസറ്റിക് ആസിഡ്. അസറ്റിക് ആസിഡ് എന്താണ്? വീക്ക് ഇലക്ട്രോലൈറ്റ് ആണ്. അസറ്റിക് ആസിഡ് എന്ന് പറയുന്നത് വീക്ക് ഇലക്ട്രോലൈറ്റ് ആണ്, അതായത് ദിസ് ഈസ് ദ കോൺസെൻട്രേഷൻ എന്ന് വിചാരിക്കാം. ഈ പോയിന്റിലുള്ള കോൺസെൻട്രേഷൻ കറസ്പോണ്ടിങ് കോൺസെൻട്രേഷൻ ആണ് മോഡറേറ്റ് കോൺസെൻട്രേഷൻ ആണ്. അപ്പോൾ ഉണ്ടാകുന്ന കണ്ടക്ടൻസ് എന്ന് പറയുന്നത് കറസ്പോണ്ടിങ് കണ്ടക്ടൻസ് ആണിത്. ഇനി നമുക്ക് ഇവിടെ ഡൈല്യൂട്ട് ചെയ്യുന്നു, ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ മോളാർ കണ്ടക്ടൻസ് ഇൻക്രീസ് ചെയ്തു, നമുക്കൊരു ലിമിറ്റിംഗ് വാല്യൂലേക്ക് വരുന്നു. അപ്പോൾ ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ ഇത് സ്ട്രെയിറ്റ് ലൈൻ അല്ല നമുക്ക് കിട്ടുന്നത്, ഇൻ ദ കേസ് ഓഫ് വീക്ക് ഇലക്ട്രോലൈറ്റ് ആണ്. സോ നമുക്ക് പറയാൻ കഴിയും, ഒരിക്കലും നമുക്ക് നേരത്തെ നമ്മൾ കണ്ടുപിടിച്ചതുപോലെ വീക്ക് ഇലക്ട്രോലൈറ്റിൻ്റെ കേസിൽ നമുക്ക് സീറോ കോൺസെൻട്രേഷനിലേക്ക് ഉള്ള മോളാർ കണ്ടക്ടൻസ് ഗ്രാഫിക്കലി ഡിറ്റർമിൻ ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടാണ്? സ്ട്രെയിറ്റ് ലൈൻ ആണെങ്കിൽ നമുക്ക് ഗ്രാഫ് നീട്ടി വരച്ചിട്ട് നമുക്ക് കോൺസെൻട്രേഷൻ സീറോ കോൺസെൻട്രേഷനുള്ള മോളാർ കണ്ടക്ടൻസ് കണ്ടുപിടിക്കാം. പക്ഷേ ഇത് നമുക്ക് സ്ട്രെയിറ്റ് ലൈൻ അല്ല, പകരം ഇങ്ങനെയാണ് കിട്ടുന്ന ഗ്രാഫ്. അതുകൊണ്ട് തന്നെ ഇത് നീട്ടി വരച്ച് നമുക്ക് സീറോയിൽ ടച്ച് ചെയ്യിക്കാൻ കഴിയില്ല. സോ മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനിറ്റ് ഡൈല്യൂഷൻ ഫോർ വീക്ക് ഇലക്ട്രോലൈറ്റ് വി കനോട്ട് ഡിറ്റർമിൻ ബൈ ഗ്രാഫിക്കലി, ഗ്രാഫിക്കലി ഡിറ്റർമിൻ ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വൺ ഡൈല്യൂഷൻ, അതായത് മോളാർ കണ്ടക്ടൻസിന് എന്ത് സംഭവിക്കുന്നു, ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ മോളാർ കണ്ടക്ടൻസിന് എന്ത് സംഭവിക്കുന്നു, ഇൻ ദ കേസ് ഓഫ് വീക്ക് ഇലക്ട്രോലൈറ്റ് ഇവിടെയും ഇൻക്രീസ് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ എന്തുകൊണ്ടാണ് വീക്ക് ഇലക്ട്രോലൈറ്റിൻ്റെ കേസിലും ഇവിടെ ഇൻക്രീസ് ചെയ്യുന്നത് മോളാർ കണ്ടക്ടൻസ് ഓൺ ഡൈല്യൂഷൻ ഓർ ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ? എന്തുകൊണ്ടാണ്? നമുക്കറിയാം ഇങ്ങനെ ഇങ്ങോട്ട് പോകുമ്പോൾ ഗ്രാഫ് കോൺസെൻട്രേഷൻ ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്, ബട്ട് വി ക്യാൻ സീ ദ മോളാർ കണ്ടക്ടൻസ് ഇൻക്രീസസ്. എന്തുകൊണ്ടാണ്? ഇൻ ദ കേസ് ഓഫ് വീക്ക് ഇലക്ട്രോലൈറ്റ് വൈ ദ മോളാർ കണ്ടക്ടൻസ് ഇൻക്രീസസ് ഓൺ ഡൈല്യൂഷൻ ഓർ ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ. അതായത് ഇവിടെ നമ്മൾ മോളാർ കണ്ടക്ടൻസ് പരിശോധിക്കുമ്പോൾ ഡൈല്യൂട്ട് ചെയ്യും, വീക്ക് ഇലക്ട്രോലൈറ്റ് പരിശോധിക്കുമ്പോൾ വീക്ക് ഇലക്ട്രോലൈറ്റിൻ്റെ കേസിലെ ഓൾറെഡി എന്താണ് പാർഷ്വലി അയോണൈസ് ആണ്, അതായത് മോഡറേറ്റ് കോൺസെൻട്രേഷൻ, അതല്ലെങ്കിൽ കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ ഓഫ് ഇലക്ട്രോലൈറ്റ് എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ് പാർഷ്വൽ അയോണൈസേഷൻ ആണ് വിധേയമാക്കുക. അസറ്റിക് ആസിഡ് സൊല്യൂഷൻ എടുത്തു, അത് വീക്ക് ഇലക്ട്രോലൈറ്റ് ആണ്, അതിൽ നമുക്ക് പാർഷ്വൽ അയോണൈസേഷൻ, അതായത് കംപ്ലീറ്റ് അയോണൈസേഷൻ അല്ല, പകരം എന്താണ് പാർഷ്വൽ അയോണൈസേഷൻ ആണ് വിധേയമാകുക. കംപ്ലീറ്റ് ആയിട്ട് അയോണൈസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമ്പർ ഓഫ് അയോൺസ് കുറവാണ് ഇവിടെ ഇൻ കോൺസെൻട്രേറ്റഡ് സൊല്യൂഷൻ ഓഫ് അസറ്റിക് ആസിഡ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഡൈലൂട്ട് ചെയ്യുന്നു, വെള്ളം ആഡ് ചെയ്യുന്നു. സോ വാട്ട് വിൽ ഹാപ്പൻ? ഇവിടെ ഈ ഡൈല്യൂട്ട് ചെയ്യുന്നത് എന്തിനെ സഹായിക്കുന്നു? അയോണൈസേഷനെ സഹായിക്കുന്നു. അപ്പോൾ നമുക്ക് അയോണൈസേഷൻ ഇൻക്രീസ് ചെയ്യുന്നു, അതായത് നമ്പർ ഓഫ് അയോൺസ്. ഇതെന്ത് അയോൺസ് ആയിട്ടാണ് മാറുക? സി എച്ച് ത്രീ സി ഒ എച്ച് എന്നുള്ളത് സി എച്ച് ത്രീ സി ഒ മൈനസ് പ്ലസ് എച്ച് പ്ലസ്, അപ്പോൾ രണ്ട് അയോൺസ് ആയി മാറുന്നുണ്ട്. ഇങ്ങനെ മാറുന്നതിൻ്റെ റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നു എപ്പോൾ? ഡൈല്യൂട്ട് ചെയ്യുമ്പോൾ. സ്വാഭാവികമായിട്ടും നമ്പർ ഓഫ് അയോൺസ് ഇൻക്രീസ് ചെയ്യുക എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്പർ ഓഫ് അയോൺസ് കൂടുമ്പോൾ കണ്ടക്ടൻസ് ഓൾസോ ഇൻക്രീസസ്. അപ്പോൾ എന്തുകൊണ്ടാണ് വീക്ക് ഇലക്ട്രോലൈറ്റിലെ ഇൻക്രീസ് ഇൻ ഡൈല്യൂഷൻ, ഡൈല്യൂഷൻ കൂടുമ്പോൾ, അതായത് ഡിക്രീസ് ഇൻ കോൺസെൻട്രേഷൻ, കോൺസെൻട്രേഷൻ കുറയുമ്പോൾ എന്തുകൊണ്ടാണ് മോളാർ കണ്ടക്ടൻസ് കൂടാനുള്ള കാരണം? ഇറ്റ് ഈസ് ബിക്കോസ് ഓഫ് ദ നമ്പർ ഓഫ് അയോൺസ് ഇൻക്രീസസ് ഓൺ ഡൈല്യൂഷൻ ഇൻ ദ കേസ് ഓഫ് വീക്ക് ഇലക്ട്രോലൈറ്റ്. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മറ്റൊരു പോയിന്റ് എന്താണ്? ഗ്രാഫിക്കലി വി കനോട്ട് ഡിറ്റർമൈൻ ദ മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫിനൈറ്റ് ഡൈല്യൂഷൻ ഓർ മോളാർ കണ്ടക്ടൻസ് അറ്റ് സീറോ കോൺസെൻട്രേഷൻ ഇൻ ദ കേസ് ഓഫ് വീക്ക് ഇലക്ട്രോലൈറ്റ്. സോ നമുക്ക് എങ്ങനെയാണ് മോളാർ കണ്ടക്ടൻസ് അറ്റ് ഇൻഫൈനൈറ്റ് ഡൈല്യൂഷൻ ഡിറ്റർമിൻ ചെയ്യാൻ കഴിയുക, അതല്ലെങ്കിൽ മോളാർ കണ്ടക്ടൻസ് അറ്റ് സീറോ കോൺസെൻട്രേഷൻ എങ്ങനെയാണ് ഡിറ്റർമിൻ ചെയ്യാൻ കഴിയുക ഇൻ ദ കേസ് ഓഫ് വീക്ക് ഇലക്ട്രോലൈറ്റ്?
അതിനാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കോൾഡ്രാഷ്യസ് ലോ. അടുത്തത് നമുക്ക് നോക്കേണ്ടത് എന്താണ് കോൾഡ്രാഷ്യസ് ലോ.